ഹായ് ഗൈസ്, ടീഫോട്ടേക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വാട്ടർ സെൻസറാണ്. നമുക്ക് തുടങ്ങല്ലേ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് വെച്ചാൽ ഒരു ബസർ, ഒരു B6 547 ട്രാൻസ്മിറ്റർ, ഒരു ബാറ്ററി അഡാപ്റ്റർ, സർക്യൂട്ട് ബോർഡ്, ബാറ്ററി, സ്വിച്ച്, പിന്നെ കുറച്ച് വയർ. ഫസ്റ്റ് നമുക്ക് സർക്യൂട്ട് ബോർഡ് വേണം. അത് നമുക്ക് ഈ രണ്ട് വിധത്തിൽ മുട്ടാറായ ലെവലിൽ ഒന്ന് ഷോൾഡർ ചെയ്യണം. ഞാൻ ഇപ്പോൾ എടുത്തുള്ള വയർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പോയിൻ്റ് എന്ന് വെച്ചാൽ സിംഗിൾ വയറാണ്. ഇത് ചുട്ടണ ടൈപ്പല്ല, ഒരൊറ്റ ഇതിൽ കിട്ടണതാണ്. അപ്പം നമുക്ക് സുഖമായിട്ട് ഷോൾഡർ ചെയ്യാൻ പറ്റും. നമുക്ക് ആദ്യം ഈ ഇതിൽ കൂടെ ഒരെണ്ണം പുറത്ത് കൊടുക്കാം, ഇതിന് വളച്ചേക്കാം. അതുപോലെ തന്നെ ഇപ്പുറത്തതും അങ്ങനെ ചെയ്യാം. ഇത് വളച്ചേക്കുക. അതിന് ശേഷം നമുക്കിത് ഷോൾഡർ ചെയ്യണം. ഇപ്പം നമ്മൾ ഷോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബസർ എടുത്തിട്ട് അതിന് രണ്ട് വയർ ഷോൾഡർ ചെയ്തേക്കണം. നമുക്ക് വയറെടുക്കാം. നമ്മൾ രണ്ട് വയർ എടുത്തിട്ടുണ്ട്, ബ്ലാക്കും ഗ്രീനും. ഇനി നമുക്ക് ഇത് കണക്ട് ചെയ്യണം, ഷോൾഡർ ചെയ്യണം. നമ്മൾ ബസർ ഷോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സർക്യൂട്ട് എന്ന് വെച്ചാൽ ട്രാൻസ്മിറ്ററിന് ഷോൾഡർ ചെയ്യണം. ഇനി ഞാൻ ട്രാൻസ്മിറ്റർ എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം 3 ലെഗുകൾ സ്പ്ലിറ്റ് ചെയ്യും. അങ്ങനെ അതിന് ശേഷം നമുക്ക് ഓരോന്നിലും ഓരോ വയറായിട്ട് ഷോൾഡർ ചെയ്ത് വെക്കണം. അപ്പം ഞാൻ ഒരു ബ്ലൂ എടുത്തിട്ടുണ്ട്. കാരണം എന്താ, നമുക്ക് വേറൊരു സർക്യൂട്ട് പോലെയാണ് വരുന്നത്. അതാണ് നമുക്ക് കൊടുത്തുള്ളത്. ഞാനിത് നമുക്ക് ഷോൾഡർ ചെയ്ത് വെക്കാം. ഇതവിടെ ഈ ബ്ലൂ എവിടെ ഷോൾഡർ ചെയ്യേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും മിഡലിൽ ഷോൾഡർ ചെയ്യാം. ബാക്കിയുള്ളത് ഓരോ ലെഫ്റ്റും റൈറ്റും ഓരോന്ന് ഷോൾഡർ ചെയ്യാൻ വേണ്ടി. ഇതെപ്പോഴും മിഡിലിൽ തന്നെ വേണം. ഇനി നമുക്ക് ഈ മിഡിലിൽ ഷോൾഡർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ സൈഡിലും കുറച്ച് സൈഡിലും നമ്മൾ ഷോൾഡർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബട്ടൺ ഈ ബാറ്ററി സെർവിൻ്റെ എടുത്ത് വെച്ചിട്ട് ഒരു വയർ കൂടിയും അതുപോലെ തന്നെ നമുക്ക് വേറൊരു വയർ കട്ട് ചെയ്യാൻ വേണം. ഞാൻ ഈ ബ്ലാക്കാണ് എടുക്കുന്നത്. നമുക്ക് കട്ട് ചെയ്തിട്ട് ഷോൾഡർ ചെയ്താക്കാം. നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ അതിന് നമുക്ക് ആദ്യം ഈ സർക്യൂട്ടൊക്കെ പച്ച് നമ്മൾ ആദ്യം ചെയ്തതിന് ഇന്ന് തീർത്തിട്ട് ഇവിടെ കണക്ട് ചെയ്യണം. അതിന് ശേഷം ഇതിന് റെഡ് വയർ എടുത്തിട്ട് ഇവിടെ കണക്ട് ചെയ്യണം. ഈ റൗണ്ട് ഫേസിൽ നിന്ന് ഇങ്ങോട്ടുള്ള ലെഫ്റ്റ് സൈഡിലേക്കുള്ളത് നമുക്ക് ഈ ബസറിനെ കണക്ട് ചെയ്യണം. ഇനി നമുക്ക് ഈ ബ്ലൂ വയർ ഈ സർക്യൂട്ട് ബോർഡിനകത്ത് കണക്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ ഗ്രീൻ വയർ ഇത് കണക്ട് ചെയ്യാം. ബ്ലാക്ക് വയറിനെ വെച്ചാൽ ട്രാൻസ്മിറ്ററിൻ്റെ റൈറ്റ് സൈഡിലത്തെ ഇതിനെ കണക്ട് ചെയ്യാം. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് അതിന് ബാറ്ററി എടുത്തിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സർക്യൂട്ട് ബോർഡ് ഒരു ബോക്സ് ആക്കാം. ഞാനൊരു സോപ്പിൻ്റെ ബോക്സ് എടുത്തുള്ളത്. നമുക്കിനി ഫസ്റ്റ് ഒന്ന് തുറന്നിട്ടൊന്ന് കട്ട് ചെയ്യാം. ഈ സോപ്പ് വെക്കാനുള്ള രീതിയിൽ നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്യണം. ഇവിടെ ഒന്ന് ഗ്ലൂ ചെയ്ത് വെക്കാം. ഗ്ലൂ ചെയ്യാം. ഇനി നമുക്ക് ഇതൊക്കെ ഷോൾഡർ ചെയ്ത് വെക്കാം. എല്ലാ ഭാഗവും നമുക്ക് ഷോൾഡർ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഒക്കെ കൂടി വിട്ടുപോകും. നമ്മളെല്ലായിടത്തും ഷോൾഡർ ചെയ്ത് കഴിഞ്ഞു.
ഇനി നമുക്ക് ഇത് ഓരോ ഭാഗത്തായിട്ട് ഒട്ടിച്ചേക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബാറ്ററി ഇവിടെ ഒട്ടിച്ചേക്കണം. ഞാൻ ആദ്യം ഗ്ലൂക്കൺ എടുത്തിട്ട് ഇവിടെ പശ ഒട്ടിക്കുക. ബാറ്ററി വെക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം നമുക്ക് ബസർ വെക്കുന്ന സ്ഥലത്ത്, അതിന് മുമ്പ് ബസർ വെക്കാനായിട്ട് മുന്നേ നമുക്ക് സ്വിച്ച് ഒരു ഭാഗത്ത് സൈഡാക്കണം. ഞാൻ എടുക്കുന്ന സ്ഥലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇതിനുള്ളിലായിട്ടാണ് എടുക്കുന്നത്. ഇവിടേക്കാണ് എടുക്കുന്നത്. നമുക്ക് അതിനനുസരിച്ചിട്ട് അവിടെ കട്ട് ചെയ്ത് വെക്കാം. നമുക്കിവിടെ സ്വിച്ചിന്ന് ഗം ചെയ്യാം. നമ്മളെല്ലാം ഗമ്മിൻ്റെ പണി കഴിഞ്ഞു. നമ്മുടെ വാട്ടർ സെൻസറിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ടെസ്റ്റ് വിജയിച്ചു. വാട്ടർ സെൻസർ വിജയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുന്ന ബെല്ലൈക്കൺ അമർത്തുക. See you guys.